ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. തിരുവോണാശംസകൾ എല്ലാ സുഹൃത്തുക്കൾക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചില അതിഥികളുടെ കൂടെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ഓണസദ്യകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ നിന്നൊരു പങ്ക് ഇവർക്ക് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ അതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇവരുടെ കൂടെയാണ് ആഘോഷിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ അതിൽ നിന്നൊരു പങ്ക് തന്നെയാണ് ഇവർക്കും കൊണ്ടുപോകുന്നത്. ഈ അമ്മയും കുഞ്ഞൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ? ഈ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ല കുളിരും സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓണം ഈ അതിഥികളുടെ കൂടെയാണ് നമ്മൾ ആഘോഷിച്ചത് കേട്ടോ. ഹാപ്പി ഓണം. ഹാപ്പി ഓണം. കുഞ്ഞിന് ഹാപ്പി ഓണം പറഞ്ഞു. ഹാപ്പി ഓണം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഓണം ഈ അതിഥികളുടെ കൂടെയാണ് നമ്മൾ ആഘോഷിച്ചത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെ. നമ്മൾ ഇവർക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയതുപോലെ ഉള്ളതുപോലെ ഇവർക്ക് ഓണം നമ്മൾ സദ്യ ആയിട്ട് കൊടുത്തു. അപ്പോൾ ഇവരുടെ ഈ സന്തോഷം ഉണ്ടല്ലോ, ഇവർ കഴിക്കുമ്പോഴുള്ള സന്തോഷം, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എല്ലാവർക്കും കൊറോണയൊക്കെ വന്ന ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ്. വലിയ വലിയ ഓണസദ്യകളും കാര്യങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ഉള്ളത് കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഓണസദ്യ നമ്മൾ ഉണ്ടാക്കി അതിൻ്റെ ഒരു വീതം ഇവർക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. നമ്മളപ്പോൾ ഇന്ന് ഓണം ആഘോഷിച്ചിരിക്കുന്ന ഈ അതിഥികളുടെ കൂടെയാണ്. ഇവർ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. സന്തോഷമാണ് നമ്മുടെ ഈ ഇന്നത്തെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളുണ്ടാക്കിയ ഒരു പങ്കാണ് ഇവർക്ക് കൊണ്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരോട് ഇന്നത്തെ ഓണം ആഘോഷിക്കുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു തിരുവോണാശംസകൾ നമ്മൾ നേരുന്നു. അപ്പോൾ ഹാപ്പി ഓണം.